നമസ്തെ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലേ? അല്ലെ, എനിക്ക് സുഖമാണ്, സന്തോഷമായിട്ട് പോണു. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമെല്ലാം വിവാദങ്ങളാണ്. ലക്ഷദ്വീപാണ് പുതിയൊരു വിവാദം. ആ വിവാദം ലക്ഷദ്വീപിലെ ജനങ്ങളുടെ അധികാരങ്ങളിലും അവരുടെ പിന്നെ പേഴ്സണൽ കാര്യങ്ങളിൽ പോലും കേന്ദ്രം ഇടപെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അവർക്ക് സപ്പോർട്ടുമായിട്ട് സേവ് ലക്ഷദ്വീപ് എന്നും പറഞ്ഞിട്ട് സപ്പോർട്ടായിട്ട് പിന്നെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അതുപോലെ സിനിമാ പ്രവർത്തകർ സിനിമയിലെ കുറെ നടന്മാരും ഒക്കെ രംഗത്ത് വന്നതായിട്ട് കണ്ടു. ഇപ്പൊ സീനത്ത് എന്ന് പറഞ്ഞ നടി പോലും വന്നു കണ്ടു. പൃഥ്വിരാജും ഒക്കെ നടീ നടന്മാരൊക്കെ വന്നു. അപ്പൊ അതിൽ എടുത്തു പറയാൻ പറ്റുന്നത് പൃഥ്വിരാജിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം പൃഥ്വിരാജ് പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ ലക്ഷദ്വീപിലെ ജനതയെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആകുലതപ്പെടുന്നുണ്ട്, വ്യാകുലതപ്പെടുന്നുണ്ട്. ലക്ഷദ്വീപിലെ ജനതയെക്കുറിച്ച് പൃഥ്വിരാജ് ഭയങ്കരമായിട്ട് ആകുലതപ്പെടുന്നുണ്ട്. ഓരോ മഴ സമയത്തും നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളം കയറുന്നതും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ അമ്മ താമസിക്കുന്ന വീട് പോലും അറിയാമല്ലോ, പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാർ ആ അമ്മ പോലും ഒരു ചെമ്പിൽ കയറിപ്പോകുന്ന രംഗം കണ്ട്. എന്തുകൊണ്ട് കേരളത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് പൃഥ്വിരാജിന്റെ അമ്മ താമസിക്കുന്ന സ്ഥലത്തെ എന്തുകൊണ്ടാണ് അവിടെ വെള്ളം കയറുന്നതെന്ന്? ഇപ്പൊ വീണ്ടും മഴയാണ്, ഇനി വരുന്ന ജൂൺ ജൂലൈയിലെല്ലാം മഴയാണ്, ഇനി വരുന്ന മഴക്കാലമാണ്. ആ മഴക്കാലത്ത് അവിടെ മഴവെള്ളം കയറിയിട്ടാണ് ഒരുപാട് വലിയ വലിയ വീടുകളാണെങ്കിലും ചെറിയ ചെറിയ വീടുകളാണെങ്കിലും വെള്ളത്തിനകത്താവുന്നത്. അത്രയും സെലിബ്രിറ്റി ആയിരിക്കുന്ന അവർക്ക് പോലും ചെമ്പിൽ കയറി രക്ഷപ്പെടേണ്ടി വരുന്നു. എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു വാക്ക് നിങ്ങൾ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നില്ല? അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഇങ്ങനെ ഒരുമിച്ച് മഴ പെയ്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ജില്ല മുഴുവൻ ജില്ലയിലെ ഏകദേശം താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മുങ്ങുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുങ്ങുന്നതെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ശരിയായ രീതിയിൽ ഓടകൾ ക്ലീൻ ചെയ്യാത്തതും അല്ലെങ്കിൽ ഓടയിലെ സ്ഥലം പിടിച്ചൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു സെക്കൻഡ്. അപ്പം തിരുവനന്തപുരം കോർപ്പറേഷനെതിരെയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ഈ വെള്ളക്കെട്ടിനെതിരെയൊക്കെ ഒരു വാക്ക് നിങ്ങൾക്ക് സംസാരിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ നിങ്ങൾക്ക് ഇനി ലക്ഷദ്വീപിലേക്ക് പോകാം. അഥവാ നിങ്ങൾക്ക് ഇനിയിപ്പം ലക്ഷദ്വീപിലേക്ക് പോകണം അതൊക്കെ ഉണ്ടെങ്കിലേ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു ഈ ലോകശ്രദ്ധ അല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഇന്ത്യയിലോ അല്ലെങ്കിൽ എല്ലായിടത്തും ഒരു ശ്രദ്ധ കിട്ടും എന്നൊരു കാര്യം കൊണ്ടാണോ പൃഥ്വിരാജ് ഇതിൽ ഇടപെട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂട. എന്തായാലും പൃഥ്വിരാജിനെ അങ്ങനെ ഒരു പൃഥ്വിരാജ് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെ ഇഷ്ടപ്പെടുകയും ഇംഗ്ലീഷിനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് നല്ല രീതിയിൽ വളരെ സ്പീഡായിട്ട് വളരെ നല്ല രീതിയിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഒരാളെ വിവാഹം കഴിച്ചതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷ അദ്ദേഹം ഒരുപാട് ഇഷ്ടപ്പെടുന്നുവെന്ന് എനിക്കറിയാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സ്വിറ്റ്സർലൻഡ് പോലുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന അദ്ദേഹം സഫാരി ചാനലിൽ അവതരിപ്പിച്ച ഒരു വിഷയമുണ്ട്. പൃഥ്വിരാജിനോടാണ് ഞാൻ ഈ പറയുന്നത്. അതില് സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞുകൂടാ, അതായത് തരിശുഭൂമിയായിട്ട് ഒരു സ്ഥലം പോലും ഇടാൻ പാടില്ല. അവിടെ രണ്ടടിക്ക് താഴെ ഈ വെറുതെ കിടക്കുന്ന ഭൂമിയിൽ പുല്ലുകൾ കൃഷി ചെയ്യണമെന്നാണ്. അതായത് രണ്ടടിയിൽ കൂടുതൽ പൊക്കത്തിൽ പുല്ലുകൾ വന്നു കഴിഞ്ഞാൽ അത് കുറ്റവും, എന്നാൽ ഭൂമി തരിശായി കിടന്നാൽ അതും കുറ്റമാണ്. എന്നിട്ട് അവിടെ പുല്ല് മുളപ്പിച്ച് അത് പുല്ല് കൃഷി ചെയ്യണമെന്നുള്ളൊരു നിയമമുണ്ട്. പിന്നെയും ഉണ്ട്, നമ്മുടെ ഇഷ്ടത്തിന് അവിടെ ഒരു വീട് വെക്കാൻ, ആ നാട്ടിൽ ഒരു വീട് വെക്കാൻ കഴിയില്ല ഒരിക്കലും. അത് ആ നാട്ടിലെ കലാകാരന്മാർ സൃഷ്ടിച്ച ഒരു പ്ലാനുണ്ട്. ആ പ്ലാനിന്റെ അനുസരിച്ച് കൂമ്പാരം ആയിരിക്കണം മേൾ ഭാഗം, അങ്ങനെയുള്ള വീടുകൾ നിർമ്മിക്കണം എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെയാണ് ആരാണോ ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കാനായിട്ട് ഒരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന്റെ ഒരു സ്ട്രക്ചർ, അതിന്റെ ഒരു പ്ലാൻ പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ കാണുന്ന രീതിയിൽ അവിടെ സ്ഥാപിക്കണം. ഒരാഴ്ചയോളം അത് അവിടെ വെച്ചിരിക്കണം. എന്നിട്ട് അവിടെ ആർക്കെങ്കിലും അതിൽ പരാതി ഉണ്ട് എങ്കിൽ അവിടെ ആ വീട് ജനുവിനാണെങ്കിൽ അത് നിർമ്മിക്കാൻ കഴിയില്ല. പിന്നെ എത്രത്തോളം പൊക്കമുണ്ടോ അത്
അതിനുപോലത്തെ ഒരു തൂൺ അവിടെ സ്ഥാപിക്കണം, മറ്റൊരാളുടെ വ്യൂ മറഞ്ഞുകൊണ്ട് ഒരു വീട് വെക്കാൻ പാടില്ല. ഇതൊക്കെ നിയമങ്ങളാണ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള. പിന്നെയും ഉണ്ട് അവിടെ നിയമം, അതായത് ഓരോ ജനാലകളിലും നല്ല വർണ്ണാഭമായ നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ വെച്ച് പിടിപ്പിക്കണം എന്നുള്ളത് അവിടുത്തെ നിയമമാണ്. അതുപോലെ തന്നെ ലെയ്സ് പോലുള്ള കട്ടനുകൾ, കട്ടിയുള്ള കട്ടനുകൾ ഉപയോഗിക്കാതെ ലെയ്സ് പോലുള്ള കട്ടനുകൾ ഉപയോഗിക്കണമെന്നുമുള്ളതും അവിടുത്തെ നിയമമാണ്. ഈ നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് ഒരു വാക്ക് നിങ്ങൾക്ക് സംസാരിച്ചുവിടെ, എല്ലാവർക്കും ആഗ്രഹം കാണില്ലേ നല്ല ഭംഗിയുള്ള വീട്, കുറച്ചുകൂടെ ഭംഗിയുള്ള വീടുകൾ വെക്കണമെന്ന് ആഗ്രഹം കാണില്ലേ? അപ്പൊ സ്വിറ്റ്സർലൻഡിലെ ജനങ്ങളുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ സംസാരിച്ചാൽ ഇന്റർനാഷണൽ ലെവലിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വൈറലാവാൻ കഴിയും. അല്ലാതെ ഈ ലക്ഷദ്വീപിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതെ, നിങ്ങൾ ലക്ഷദ്വീപിലെ ജനതയെക്കുറിച്ച് അവിടുത്തെ കുട്ടികളെ കുറിച്ചൊക്കെ നിങ്ങൾ വേദനിക്കുന്നത് കണ്ടു. നിങ്ങൾ എനിക്ക് എന്റെ ഒരു അറിവിൽ നിങ്ങൾ ഇന്ത്യയിലും കേരളത്തിലൊക്കെ തന്നെയാണ് പഠിച്ചത്. ഇപ്പൊ നമ്മളെ സൈനിക സ്കൂളിൽ പഠിച്ചതാണ് ഞാൻ അറിഞ്ഞത്, 7-ാം ക്ലാസ്സിനും 8-ാം ക്ലാസ്സിനും ഒക്കെ മേലെ സൈനിക സ്കൂളിലാണ് പഠിച്ചത്. അതുവരെ നിങ്ങൾ ഈ പൂജപ്പുര കുഞ്ചാലമ്പൂടി ഏരിയയിലെ ഭാഗങ്ങളിലാണ് താമസിച്ചിരുന്നത് എന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഇവിടെ പൂജപ്പുര താമസിക്കുന്നവരാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ എവിടെയാണ് മത്സ്യവും ഇറച്ചിയും നമ്മുടെ സ്കൂളുകളിൽ എവിടെയാണ് കൊടുക്കുന്നത്? നമ്മൾ കഞ്ഞിയും പയറും ഒക്കെ കുടിച്ചാണ് നമ്മളൊക്കെ സ്കൂളിൽ വളർന്നത്. ഞാനൊക്കെ കഞ്ഞിയും പയറും, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ കഞ്ഞിയും പയറും ആയിരുന്നു സ്കൂളില്. പിന്നെ ഇപ്പോഴാണ് സാമ്പാറോ തോരനോ രസമൊക്കെ, അതും വെള്ളം പോലത്താ. അപ്പൊ നിങ്ങൾക്ക് അതിനൊന്നും എതിരെ പരാതിയില്ല. പിന്നെയും ഉണ്ട്, റേഷൻ കടകളിൽ നിന്ന് നമുക്ക് പണ്ടൊക്കെ കിട്ടിയിരുന്ന അരി എങ്ങനെയുള്ളതായിരുന്നു? ഇപ്പൊ കുറച്ചുകൂടെ ഒരു മെച്ചം വന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പുഴുകേറിയ അരിയൊക്കെ ആയിരുന്നു, അതിനൊക്കെ എതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാല്ലേ? എന്തിനേറെ പറയുന്നു, നമ്മുടെ പട്ടാളക്കാരുണ്ടല്ലോ, സൈനികർ, ഇന്ത്യയിലെ ഭാരതത്തിന്റെ സൈനികർ, അവർക്ക് ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് ഇല്ല അവരുടെ ഭക്ഷണത്തിൽ, അവരുടെ മെനുവിൽ ഇല്ല. അപ്പൊ അതിനൊക്കെതിരെ ശബ്ദം ഉയർത്തി സംസാരിക്കും നിങ്ങൾ. ലക്ഷദ്വീപിലെ ജനതയുടെ പിറകെ പോകുന്ന എന്താണ്? നിങ്ങൾ കേരളത്തിലെ ഏത് സ്കൂളിലാണ് ഇറച്ചിയും മീനും കൊടുത്തതായിട്ട് നിങ്ങൾക്ക് അറിയുന്നത്? അല്ലെങ്കിൽ ലക്ഷദ്വീപിൽ ഇറച്ചിയും മീനും വേണ്ട എന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? സ്കൂളുകളിൽ വേണ്ട എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതിൽ സ്കൂളുകളിൽ അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നത്, നമ്മുടെ സ്കൂളിലെ പിള്ളേർക്ക് മുട്ടയും പാലും തന്നെ അതുപോലും കറക്റ്റിന് കിട്ടുന്നില്ല, പിന്നെയാണോ നിങ്ങൾ ഇറച്ചിക്കും മീനിനും വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത്? ആദ്യം നിങ്ങളപ്പോ അത്രയ്ക്ക് നിങ്ങൾ ഇപ്പൊ ഞാൻ കണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ആഡംബര കാറുകളുടെ ഒരു ശേഖരം തന്നെ ഉള്ള ഒരാളാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ. നിങ്ങൾക്ക് അത്രയ്ക്ക് മാത്രം നിങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടെങ്കിൽ കേരളത്തിൽ എത്രയോ ജനങ്ങളുണ്ട്, എത്രയോ ആദിവാസി. നിങ്ങൾ ഇവർക്കൊന്നും കൊടുക്കണ്ട, ഉള്ളവർക്ക് കൊടുക്കണ്ട, ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അവർക്ക് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? 20 കോടിയും 30 കോടിക്കും നിങ്ങൾ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു താഴേക്കിടയിലുള്ള ഒരു കോളനി, ഒരു ജനത, അല്ലെങ്കിൽ ഒരു ആദിവാസി കോളനിയിലെ കുട്ടികൾക്ക് നിങ്ങളുടെ വകയായിട്ട് കുറച്ച് വിദ്യാഭ്യാസമോ കുറച്ച് വസ്ത്രമോ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ അതിനൊരു ഒരു വിലയുണ്ടായിരുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹത്തിന്റെ സഫാരി ചാനലില് സ്വിറ്റ്സർലൻഡിനെ കുറിച്ച് പറയുന്നതുണ്ട്, അത് നിങ്ങൾ കാണും. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അവിടെ ഭയങ്കര ജനതയോട് ഭയങ്കര കഷ്ടപ്പെടുത്തുന്നു എന്നറിയുന്നു. നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യ ഭയങ്കര മോഡേണാണ്, നിങ്ങളുടെ ചേട്ടന്റെ ഭാര്യ ഭയങ്കര മോഡേണാണ് അല്ലേ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇന്ദ്രജിത്ത്, അദ്ദേഹത്തിന്റെ ഭാര്യ മക്കളും ഒക്കെ ഭയങ്കര മോഡേണാണ്. അവർക്ക് ധൈര്യമുണ്ടോ? സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്ത് അവർ ഈ മോഡേൺ ആയിട്ടുള്ള, അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അവരുടെ കുട്ടികളൊക്കെ കുട്ടിനിക്കറിട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ അവർ പൂർണിമ മോഹൻ കുട്ടിനിക്കറിട്ടിരിക്കുന്നതാണ്, അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്, എന്റെ മോളും വളരെ മോഡേൺ ആണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പൃഥ്വിരാജെ, നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യയും, അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യേഷ്ഠന്റെ ഭാര്യ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കും ഒക്കെ ഇഷ്ടപ്പെട്ട സാരിയും കൊടുത്ത് സൗദി അറേബ്യയിൽ ചെന്ന് ഒരു ഷോപ്പിംഗ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അവിടെയൊക്കെയാണ് സ്വാതന്ത്ര്യമില്ലായ്മ, അതായത് പറത ഇട്ടുകൊണ്ട് വേണം അവിടെ ഏത് രാജ്യത്തെ സ്ത്രീ ചെന്നാലും നടക്കാൻ കഴിയുള്ളത്. ഇപ്പൊ രാജാവാണെങ്കിലും രാജ്ഞിയാണെങ്കിലും കോടീശ്വരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും അവിടെ പറത ധരിക്കണം എന്ന് സൗദി അറേബ്യയിൽ നിയമമുണ്ട്. നിങ്ങൾക്കത് അവിടെ പോയി ഇതുപോലെ അവിടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി, നിങ്ങൾ അവിടെയുള്ള സ്ത്രീകൾക്കും ആഗ്രഹം കാണില്ലേ മോഡേണായിട്ട് ധരിക്കണം, അടിച്ചു പൊടിച്ച് ജീവിതം എൻജോയ് ചെയ്യണമെന്നൊക്കെ? അവർക്കൊക്കെ വേണ്ടി ഒന്ന് സംസാരിക്കേ, അപ്പോൾ ഇന്റർനാഷണൽ ലെവലിലാവും കാര്യങ്ങൾ. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആള് ലോകം അറിയുന്ന ഒരാളാവും. ഈ നിങ്ങൾ തന്നെയാണല്ലോ, നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞത് അനാർക്കലി ഷൂട്ടിങ്ങിന് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഷൂട്ടിങ്ങിന്റെ അനുമതി കിട്ടിയിരുന്നില്ല എന്നും അവിടത്തെ കുറെ കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്നും. അപ്പോ മാറ്റാനായിട്ട് ഒരു ജനത വന്നപ്പോ, ഒരു സർക്കാർ വന്നപ്പോ, ഒരു കേന്ദ്രത്തിന്റെ ഭരണത്തിലിരിക്കുന്ന ഒരു ദ്വീപാണ്. അപ്പൊ ആ കേന്ദ്രത്തിന് തന്നെ അറിയാം അവർക്ക് എന്ത് ചെയ്യണമെന്ന്, അവർക്കറിയാം, അത് അവർ ചെയ്യുക തന്നെ ചെയ്യും. കാരണം ആ ദ്വീപിനെ നിലനിർത്തേണ്ടത് ആ കേന്ദ്രത്തിന്റെ അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഇത്രയും നാളും
ഇത്രയും നാളും ഈ പൃഥ്വിരാജും ഈ പറയുന്ന കുറെ ഇസ്ലാമിക സംഘടനകളും വരുന്നതിന് മുന്നേ എല്ലാം അവരെ സംരക്ഷിച്ചതും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതും ആ ദ്വീപിനെ പൊന്നുപോലെ കാത്തതും ഈ കേന്ദ്രം തന്നെയാണല്ലോ ആണല്ലോ അതിൽ സംശയമൊന്നുമില്ലല്ലോ ഇത്രയും നാളും അവിടുത്തെ ഒരു ജീവിക്കും ഒരു ജീവനും പോലും ഒരു കേടും വരാതെ അവർ നോക്കിയിട്ടുണ്ട് പിന്നെ ഗുണ്ട ആക്ടിനെ കുറിച്ച് പറയുന്നു അവിടെ ഗുണ്ടകളില്ലെങ്കിലോ അല്ലെങ്കിൽ അവിടെ ക്രിമിനൽസ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ കൊലപാതകികളോ വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരില്ലെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത് നമ്മുടെ നാട്ടിലും ഗുണ്ടാറ്റില്ലേ നമ്മുടെ നാട്ടിൽ ആ എവിടെയാണ് അനാവശ്യമായിട്ടോ പൃഥ്വിരാജിനെയോ എന്നെയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെയോ തെറ്റ് ചെയ്യാത്ത ആരെയാണ് നമ്മുടെ നാട്ടിൽ പിടിച്ച് ജയിലിലിടുന്നത് എല്ലായിടത്തും അങ്ങനെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ അങ്ങനെയാണ് തെറ്റ് ചെയ്യുന്നവർ ഭയപ്പെട്ടാ പോരെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നെന്നും പറഞ്ഞ് റോഡിൽ കിടക്കുന്നവരെ നാട്ടിൽ കിടക്കുന്നവരെ മൊത്തം പിടിച്ച് ജയിലിലിടാൻ പറ്റൂ ജയിലിലിടുമോ അങ്ങനെ അങ്ങനെ ഒരു നിയമമുണ്ടോ അങ്ങനെ അഥവാ ജയിലിലിട്ടാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഒന്നുമില്ലാതെ തന്നെ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്ന നിങ്ങളെപ്പോലുള്ള ഒരു ലോബി സിനിമാ ലോകത്തുള്ള ഒരു ലോബി അല്ലെങ്കിൽ ഒരു ജനത അല്ലെങ്കിൽ ഒരു കൂട്ടം ഒരു സർക്കാരിനെ വീഴ്ത്താൻ വേണ്ടി കിടന്ന ഒരു കൂട്ടം ആൾക്കാർ നിങ്ങൾ മിണ്ടാതിരിക്കുമോ ഏതെങ്കിലും ഒരുത്തനെ പിടിച്ച് ജയിലിൽ ആവശ്യമില്ലാതിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുമോ ഇപ്പോഴത്തന്നെ ഒരു ഇതും ഇല്ലാതെ തന്നെ നിങ്ങൾ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ എങ്ങനെയാണ് അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ് നിങ്ങളുടെ അമ്മ താമസിക്കുന്ന സ്ഥലത്ത് ആ ചെമ്പില് അമ്മ കയറിപ്പോയില്ലേ ആ വാർപ്പിൽ കയറിപ്പോയില്ലേ അവിടത്തെ വെള്ളക്കെട്ട് എങ്ങനെ ഇനി വെള്ളം കെട്ടാതിരിക്കാം എങ്ങനെ അടുത്തത് മഴ വരുന്നുണ്ട് അവിടെ ചെമ്പിപ്പോള സമയമായി അത് എങ്ങനെ എന്ത് ചെയ്യാമെന്നാണ് നിങ്ങൾ നോക്കേണ്ടത് അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെയുള്ള കുറെ ആൾക്കാര് അവിടെ പോകുന്ന ഓടകൾ അടച്ചു വെച്ചിരിക്കുകയാണ് വേസ്റ്റ് ഒക്കെ ഇട്ട് ഓടകൾ അടച്ചു വെച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ കോർപ്പറേഷനുമായിട്ട് ഇടപെട്ട് ആ ഓടകൾ ക്ലീൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും അതൊക്കെയാണ് ആദ്യം വേണ്ട അത് ആദ്യം നമ്മള് വീട്ടിൽ നിന്നെയാണ് ശുചീകരണം തുടങ്ങേണ്ടത് നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത് അല്ലാതെ ഇവിടെ നമ്മളെ വീട് മുഴുവൻ കൂറ അടിച്ച് കിടന്നിട്ട് അപ്പുറത്തെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല ആദ്യം നമ്മളിൽ നിന്നേ തുടങ്ങ് പറഞ്ഞു പോയതാണ്.